എൻ്റെ കൊച്ചുമോൻ ആണ്. പാസ്റ്റർ ആയതുകൊണ്ട് അതിനു മുമ്പേ ഏത് സമയത്തും സംഭവിക്കാമായിരുന്നു. എന്തുകൊണ്ടോ ആളുകളെ, കുഞ്ഞുങ്ങളെ കണ്ട് എന്നെ അപ്പച്ചനെന്ന്, പാസ്റ്റർ അപ്പച്ചനെന്ന് വിളിക്കാൻ പഠിപ്പിച്ചിരുന്നില്ല അന്ന് വരെ. അതുകൊണ്ട് എനിക്ക് ഇവൻ എന്നെ അപ്പച്ചനെന്ന് വിളിച്ച് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ രണ്ടുപേരുണ്ടല്ലോ, അവരെ അപ്പച്ചൻ എന്ന് വിളിക്കുന്നത് വലിയ വലിയ ആനന്ദമാണ്. അവരെ കാണുന്നത് വലിയ സന്തോഷം. അവരെ കണ്ട് അവരറിഞ്ഞോ അറിയാതെയോ നോക്കിയിരിക്കുന്നതും വലിയ സന്തോഷമാണ്. അപ്പന്മാരും അമ്മമാരും ആണല്ലോ നല്ല ബംഗാളുകളും. ഗ്രാൻഡ് പേരൻസ്, വലിയപ്പച്ചന്മാരായ വലിയമ്മച്ചിമാരായ ധാരാളം പേരുണ്ടല്ലോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, കൊച്ചുമക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ദൈവം തൻ്റെ അത്ഭുതം ചെയ്ത് മക്കളെ, കൊച്ചുമക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അത് നമ്മുടെ പ്രാർത്ഥനയാണ്, വിശ്വാസമാണ്, നമ്മുടെ ഉറപ്പാണ്. നമുക്ക് വേണ്ടി ദൈവം വലുത് ചെയ്യും. ഈ കൊച്ചുമക്കളുടെ സാന്നിധ്യം, കൊച്ചുമക്കളെ കരുതുക, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പുകഴ്ച പറയുന്ന, സന്തോഷത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരുമായ നമ്മൾ എല്ലാവരും. അതിനൊരു പ്രത്യേകതയുണ്ട്. അമ്മ നിങ്ങളിൽ പലരും പറഞ്ഞിട്ടുള്ളത് എനിക്കറിയാം. ഇവിടെ വല്ലാത്തവർ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഉള്ളത്തിൽ ഇങ്ങനെ തളുങ്ങി നിൽക്കുന്നതുകൊണ്ട്. പക്ഷെ ഞാൻ എല്ലാവരോടും വളരെ ചിന്തനീയമായ, അല്ലെങ്കിൽ ചിന്തിക്കുവാനായി ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഗ്രാൻഡ് പേരൻസാണ് അതോടാണ്. നമ്മുടെ കൊച്ചുമക്കളെ നോക്കി സന്തോഷിച്ചിരിക്കുന്നതാണോ നമ്മുടെ ഏറ്റവും വലിയ ആനന്ദം? അതോ നമ്മുടെ മക്കളെ നോക്കി ആനന്ദിച്ചിരിക്കുന്നതാണോ? ആരും മറുപടി പറയണ്ട. കൊച്ചുമക്കളുടെ പരാമർശനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. കൊച്ചുമക്കളെ കാണാനൊക്കത്തില്ലല്ലോ, നാട്ടിൽ പോയി നിന്നാ എങ്ങനാ, അല്ലെ ദൂരത്തിലാണെങ്കിൽ എങ്ങനാ. അപ്പം ഞാൻ സമീപകാലത്ത് ഒരാളോട് പറഞ്ഞു, ഞങ്ങളുടെ മക്കൾ വളരെ ദൂരത്തിലാണ്, ഞങ്ങളുടെ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കൊച്ചുമക്കളെ കാണുന്നതിനെക്കാട്ടില്ലേ എൻ്റെ പിള്ളേരെ കാണുന്നതാ എനിക്ക് ഏറെ സന്തോഷം. അതുകൊണ്ട് കൊച്ചുമക്കളോട് നമുക്ക് സ്നേഹം കുറവുണ്ടെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മുടെ മകൻ, മകൾ, ദൈവത്തിന് സ്തോത്രം, അവരെ കണ്ട്, അവരെ വീക്ഷിച്ച്, അവരുടെ വളർച്ച കണ്ട്, അവരുടെ സൗന്ദര്യം കണ്ട്, അവരിൽ ഉള്ള കഴിവുകൾ കണ്ട്, അവരിൽ വ്യാപരിക്കുന്ന ദൈവകൃപ കണ്ട് ദൈവത്തിന് സ്തോത്രം സന്തോഷിക്കുന്നവരാ നമ്മളെല്ലാവരും. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ രാത്രി പാസ്റ്റർ സനില് ഗുസ്തിപിടുത്തം പറഞ്ഞപ്പം വേറൊരു തലത്തിലേക്ക് പോയത് നിങ്ങൾക്ക് ഓർമ്മ കാണും. ദൈവത്തിന് സ്തോത്രം. നമുക്കെല്ലാവർക്കും, അപ്പന്മാർക്കെല്ലാം അത് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാ. ദൈവത്തിന് മഹത്വം. ആമേൻ. നമ്മുടെ കടിപ്രദേശത്ത് നിന്ന് ജനിച്ച നമ്മുടെ മക്കൾ, അവര് നമുക്ക് വലിയ ആനന്ദം നൽകുന്നതാ. ദൈവത്തിന് മഹത്വം. ആമേൻ. ആ ആനന്ദം എല്ലാ രീതിയിലും ലഭിക്കാതെ ഇരിക്കുമ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം. ദൈവത്തിന് സ്തോത്രം. ഒരു മോളും ഒരു മോനുമാ. അപ്പം അങ്ങനെയുള്ളതിനായി ദൈവത്തിന് സ്തോത്രം. അതാ ഏറ്റവും കൂടിയ കാര്യമൊന്നും ഞാൻ പറയത്തില്ല. കാരണം പെൺമക്കൾ മാത്രവും ആൺമക്കൾ മാത്രം ഉള്ളവരെ എൻ്റെ മുന്നേ ഇരിപ്പുണ്ട്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. എന്നാലും ഒരു മോളും ഒരു മോനും കിട്ടിയല്ലോ എന്നതുകൊണ്ട് വലിയ സന്തോഷമാണ്. ഹൃദയത്തിൽ നിന്ന് പറയാം, ഇന്ന് വരെ ആമേൻ ഒരാളെ മറ്റേ ആളെക്കാട്ടി കൂടുതൽ സ്നേഹിച്ചിട്ടില്ല. രണ്ടുപേർക്കും ഒരുപോലെ പകർന്നു നൽകുവാനായി ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും എന്നെ ഒരിക്കൽ എൻ്റെ മോളെ വെല്ലുവിളിച്ചു. എന്നോട് പറഞ്ഞു, അച്ചാച്ചനെ അവിയോടാ കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ അവളത് പറയത്തക്ക രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവളെ വെല്ലുവിളിച്ചു. ഇൻ ദ സെൻസ്, ഇൻ ഗുഡ് വേ. ഞാൻ അവളോട് ഗൗരവത്തോട് ചോദിച്ചു, വൈ ഡു യു സേ ദാറ്റ്, മീൻ സീരിയസ് ആയി. അപ്പം പിന്നെ അവൾ പറഞ്ഞു, ഐ ക്യാൻ മേക്ക് ഔട്ട് ഫ്രം ദ വേ യു ലുക്ക് അറ്റ് ഹിം. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അപ്പം ഞാനിവനെ നോക്കിയിരിക്കുന്നത്
ഇവൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ നോക്കി ഇരിക്കാറുണ്ടെന്നുള്ളതും എനിക്ക് മനസ്സിലായി. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെയാണല്ലോ, സന്തോഷിപ്പീൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. കാരാഗ്രഹവാസമാ, വീട്ടുതടങ്കലാണെങ്കിലും സ്വാതന്ത്ര്യമില്ലാത്ത ഇടവാ, ചങ്ങലയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചങ്ങല ധരിച്ച് എന്ന് താൻ എഴുതുന്നത്. ആമേൻ. പുറത്തു വരാൻ ഒക്കുമോ എന്നുള്ളതൊന്നും ഉറപ്പല്ല. ആമേൻ. എന്നാലും ആ സന്തോഷിക്കാൻ ഏറ്റവും കൂടുതൽ തൻ്റെ വായനക്കാരെ വിളിക്കുന്ന ലേഖനം ഈ ലേഖനമാണ്. ആ ബന്ധനത്തിൽ നിന്ന് എഴുതിയ ലേഖനമാണ്. സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. ആമേൻ. ഞാൻ പിന്നെയും പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. 76-ൽ പാലക്കാട് ചുരം കടന്നതാണ് ഞാൻ. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാകുമല്ലോ. കൊച്ചിയിൽ നിന്ന് ട്രെയിനിൽ കയറി, ആമേൻ, പാലക്കാട്ടൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് I think 40+ kilometers or somewhere around that. These പാലക്കാട് people know better. ആ ഗ്യാപ്പ് കടന്ന് പോയതാ ബാംഗ്ലൂരിൽ പോകാൻ. കോയമ്പത്തൂർ തൊട്ട് വടക്കോട്ട് പോകണേ ആ ഗ്യാപ്പിനപ്പുറം പോകണം. ആ ഗ്യാപ്പ് ഉള്ളതിനായി ദൈവത്തിന് സ്തോത്രം. അല്ലേ മലയാളികളായി നമുക്ക് ഒത്തിരി പ്രോബ്ലം ഉണ്ടായിരുന്നേനെ. അപ്പം ആ പോയ കൂട്ടത്തിൽ ബൈബിൾ കോളേജിൽ ചെന്ന് പെട്ട് ഇംഗ്ലീഷ് അന്നേരം ഈസും വാസും പ്രസൻറ്റും പാസ്റ്റും ആണെന്നൊന്നും വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ അപ്പോൾ അവിടെ ഒരു കോറസ് കൾച്ചർ ആയിരുന്നു ആരാധന. അപ്പോൾ ഇഷ്ടം പോലെ, ഇന്നത്തെ കോറസ് ഒന്നുമല്ല, ഇതുപോലെയുള്ളതൊന്നും അന്ന് കേട്ടിട്ട് പോലും ഇല്ല. അപ്പോൾ സ്ഥിരമായി പാടുന്ന കോറസ്, റിജോയ്സ് ഇൻ ദ ലോർഡ് ഓൾവേസ്. നെക്സ്റ്റ് സ്ലൈഡ്. റിജോയ്സ് ഇൻ ദ ലോർഡ് ഓൾവേസ്. നമ്മളിപ്പോൾ അത് പാടാറേ ഇല്ല. ആമേൻ. ഇങ്ങനെ ആ പഴയ കോറസുകൾ പാടണമെന്നോ പാടണ്ടായെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. യങ് പീപ്പിൾ, ഇഫ് യു അണ്ടർസ്റ്റാൻഡ് മീ. ആമേൻ. പിന്നെ ഞാൻ കർത്താവിനെ പിൻപറ്റുന്നുള്ള പാട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞുങ്ങൾ പാടിയല്ലോ. അപ്പോൾ ഈ പാട്ട് ചാപ്പൽ സർവീസിന് സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒന്നാണ്. കോറസും ഉണ്ടായിരുന്നു, ഹിമ്മും ഉണ്ടായിരുന്നു. അത് ഓക്കെ. യങ് പീപ്പിൾ, we grew up singing choruses and the hymns. I wish we would do that more regularly. Balance with choruses or modern songs, if you call them songs, and our traditional hymns. We the older ones, we love the hymns. The 4 stanzas, the 3 stanzas. If you don't want to sing 5 and 6, okay, but at least 4. അത് പോകട്ടെ. അപ്പോൾ ഈ കോറസ് സ്ഥിരം പാടി വളർന്നതാണ് ഞങ്ങൾ. റിജോയ്സ് ഇൻ ദ ലോർഡ് ഓൾവേസ്, റിജോയ് ആൻഡ് അഗെയിൻ ഐ സേ, റിജോയ്സ്, റിജോയ്സ് ഇൻ ദ ലോർഡ് ഓൾവേസ്, ആൻഡ് അഗെയിൻ ഐ സേ, rejoice, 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 and again I say, rejoice, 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 and again I say. എന്തുമാത്രം പ്രാവശ്യം കോറസ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാ. ഇത് AI ട്രാൻസ്ലേറ്റ് ചെയ്തല്ലെങ്കിലും എൻ്റെ പവർ പോയിന്റ് ട്രാൻസ്ലേറ്റ് ചെയ്തത് എൻ്റേതല്ല. പക്ഷേ അത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അതുപോലെ കോട്ട് ചെയ്തേക്കുക. നിങ്ങൾ നോക്കിക്കുക ആ ഭാഗം. നെക്സ്റ്റ് സ്ലൈഡ്. ആമേൻ. എല്ലായ്പ്പോഴും യഹോവയിൽ സന്തോഷിപ്പീൻ. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷിക്കുക. എല്ലായ്പ്പോഴും യഹോവയിൽ സന്തോഷിക്കുവീൻ. കർത്താവിൽ നിന്നാ മലയാള ഭാഷാന്തരം വരണ്ടിയെ. ഐ ഡിഡ്ന്റ് ഹാവ് ടൈം ടു വർക്ക് വിത്ത് ഇറ്റ്. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷിക്കുക, സന്തോഷിക്കുക, സന്തോഷിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷിക്കുക, സന്തോഷിക്കുക, സന്തോഷിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷിക്കുക. നിങ്ങൾ വീട്ടിൽ പോയിട്ട് എണ്ണിയാൽ മതി. ഇപ്പോൾ എണ്ണിക്കോ കാണാവുന്ന സമയത്ത്. അത് പോകട്ടെ. അപ്പോൾ ഇത് ദൈവമക്കളുടെ ജീവിതം സന്തോഷത്തിൻ്റെ ജീവിതമാണ്. മ്ലാനതയുടെ ജീവിതമല്ല, ദുഃഖത്തിൻ്റെ ജീവിതമല്ല, വിലാപത്തിൻ്റെ ജീവിതമല്ല, ദൈവത്തിന് സ്തോത്രം, പരാതിയുടെ ജീവിതമല്ല, എല്ലാം മറ്റുള്ളവരുടെ കുറവ് കൊണ്ടാണെന്ന് പറയുന്ന ജീവിതമല്ല, എൻ്റെ ദൈവം എന്നോട് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു നടക്കുന്ന ജീവിതമല്ല. നമ്മുടെ വിശ്വാസ ജീവിതം സന്തോഷത്തിൻ്റെ ജീവിതമാണ്. ഹല്ലേലൂയ. കർത്താവിൽ സന്തോഷിക്കുക. ദൈവത്തിന് മഹത്വം. കർത്താവിൽ സന്തോഷിപ്പാൻ ദൈവം നമുക്ക് നൽകുന്ന വലിയ കൃപയ്ക്കായിട്ട് നാം ദൈവത്തിനേറെ സ്തോത്രം ചെയ്യുകയാ, സ്തോത്രം ചെയ്യുകയാ. ഹല്ലേലൂയ. ഇയർ എൻഡ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനെ എന്തോ ഒരു സന്തോഷമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ഫോർമാറ്റിൽ 4 ദിവസം വീട്ടിൽ പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഇവിടെ രാവിലെയും വൈകിട്ടും കഴിയുന്നിടത്തോളം പ്രാർത്ഥന, 29-30 ദിവസങ്ങളിൽ ഈ ഫോർമാറ്റിലുള്ള പ്രാർത്ഥന, ഞായറാഴ്ച പകൽ ഇപ്രകാരം ഈ ഫോർമാറ്റ് ഞങ്ങൾ പാസ്റ്റർ സനിലും ഞാനും കൂടെ പറഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു. ഞങ്ങൾ പറയാ, നമ്മൾ ആദ്യം ഇത് ചെയ്ത് ഇറ്റ് ഹാസ് കം ഔട്ട് റിയലി വെൽ. ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം. ആമീൻ. ഓരോ നിമിഷവും സന്തോഷിക്കുക. 2 മണിക്കൂർ പോലെ നമ്മൾ ആരും അറിയുന്നില്ല. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. ആമീൻ. ദൈവത്തിൻ്റെ സന്നിധിയിൽ മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും പ്രാർത്ഥനയിൽ കൂടെയാണെങ്കിലും പാട്ടിൽ കൂടെയാണെങ്കിലും വചന വായനയിലും വചന ധ്യാനത്തിലും വചന വ്യാഖ്യാനത്തിലും ഹല്ലേലൂയ ആത്മനിറവിൽ ആനന്ദിച്ച് ദൈവസന്നിധിയിൽ നമ്മൾ ഇങ്ങ് ആനന്ദിക്കുക. ദൈവത്തിന് സ്തോത്രം. ഇതാ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഹല്ലേലൂയ. ആമീൻ. 2030 ആമീൻ. ആമീൻ. 23 നമ്മളങ്ങ് സന്തോഷിച്ച് 23 യാത്ര പറയുകയാ. കർത്താവിന് സ്തോത്രം. നമ്മെ സന്തോഷിക്കുവാൻ പ്രാപ്തരാക്കുന്ന ദൈവത്തെ നാം ഈ പകൽക്കാലം ഏറെയേറെ സ്തുതിക്കുകയാ. ഹല്ലേലൂയ. ഇവിടെ വേറെ ഉള്ള എല്ലാം സെക്കൻഡറിയായി. ഇതിനെ സെർവ് ചെയ്യുന്നതാണ് ഇവിടെ ബാക്കിയെല്ലാം. ഈ കെട്ടിടം ഇതിനെ സെർവ് ചെയ്യുന്ന, ആമേൻ, ഇവിടുത്തെ ബോർഡ് ഇതിനെ സെർവ് ചെയ്യുന്ന, ഇവിടുത്തെ കൗൺസില് ഇതിനെ സെർവ് ചെയ്യുന്ന, ആമേൻ, ഇവിടെ ആമീൻ പാസ്റ്റർമാരായിട്ട് ശുശ്രൂഷകളുള്ളവര്, ആമേൻ, ഹല്ലേലൂയ, അവർ പെയ്ഡ് ശുശ്രൂഷകന്മാരാണെങ്കിലും അല്ലെങ്കിലും പാസ്റ്റർ എന്ന ലേബലോ ആമീൻ സ്ഥാനത്തോടു കൂടെ ദൈവജനത്തിന് മുൻപിൽ അവർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇതാണ് അവരുടെ ലക്ഷ്യം. ആമീൻ. കർത്താവിൽ ദൈവത്തിന്റെ ജനം സന്തോഷിക്കുവാൻ അവരെ പ്രാപ്തരാക്കണം. ദൈവത്തിന് സ്തോത്രം. ഇതിനെ സെർവ് ചെയ്യുന്നതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഹല്ലേലൂയ. നമ്മുടെ കണക്കതിന് വേണ്ടിയുള്ളതാ, നമ്മുടെ പണം അതിനു വേണ്ടിയുള്ളതാ. ദൈവത്തിന് സ്തോത്രം. ദൈവജനം കർത്താവിൽ ആനന്ദിക്കണം. കർത്താവിന് മഹത്വം. ആമേൻ. നമുക്കതിനെ ദൈവം തരുന്ന വലിയ കൃപയ്ക്കായി ഞാൻ ഏറെയേറെ കർത്താവിന് സ്തോത്രം ചെയ്യുക. കർത്താവിന് സ്തോത്രം. കർത്താവ് എന്നും അതിന് നമ്മെ പ്രാപ്തരാക്കട്ടെ. 2024 കർത്താവ് നമ്മളെ പ്രാപ്തരാക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ എൻ്റെ പ്രധാന പോയിന്റ് ഇതല്ല. ആമേൻ. ദൈവത്തിന് സ്തോത്രം. അതടുത്ത ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് പറഞ്ഞ് നമുക്ക് വീണ്ടും പാടി ആരാധിക്കാം കർത്താവിനെ. ദൈവത്തിൻ്റെ വചനത്തിലെ വേറൊരു കാര്യമുണ്ട്. എൻ്റെ മോനെ നോക്കി ഞാൻ ഇരിക്കുന്നത് എൻ്റെ മോള് കണ്ട കാര്യം. ദൈവത്തിന് സ്തോത്രം. ആമേൻ. നാം നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുന്ന എന്ന് പറയുന്നു. അതല്ലാതെ തികച്ചും വ്യത്യസ്തമായി വേറൊന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്ലൈഡ്. ആമീൻ. സങ്കീർത്തനം 37:23 ഒരു വാക്യം. അവിടെ അധികം നാം നിൽക്കത്തില്ല, നമുക്കറിയാവുന്ന വേദഭാഗമാണല്ലോ. ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. ഈ വാക്ക് നല്ലപോലെ നമുക്ക് അറിയാവുന്ന. ഒരു മനുഷ്യൻ്റെ വഴി പ്രസാദം തോന്നിയ എന്ന് പറഞ്ഞാൽ എൻ്റെ നടപ്പ് യഹോവയ്ക്ക് നല്ലതാണെങ്കിൽ അവൻ എൻ്റെ വഴിയെ സ്ഥിരമാക്കുന്നു. അങ്ങനെ ആക്കപ്പെട്ടതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് 16-17 വയസ്സിൽ എൻ്റെ ദൈവം എന്നോട് കൃപ കാണിച്ചതിനായി ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആമീൻ. ഇത്രയും വർഷം നടത്തിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ 31 ആമീൻ ആമീൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ ഇടയാകുന്നതിനായി ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ഇംഗ്ലീഷ് നോക്കിക്കേ, അതൊരു ഇച്ചിരിയുടെ ഭാഷാന്തരം വരുമ്പോൾ ഒരു അർത്ഥത്തിന് ഒരല്പം വ്യത്യാസം വരുന്നില്ലേ? The steps of a man are established by the Lord when he delights in his way. സ്തോത്രം. ഞാനത് മലയാളീകരിക്കാം. ആമീൻ. ഒരു വാക്കോടുണ്ടല്ലോ. ആമീൻ. കർത്താവിന് സ്തോത്രം. ദൈവം യഹോവ ഒരു മനുഷ്യൻ്റെ വഴികളെ ഉറപ്പിക്കുന്നു, അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു, അവൻ്റെ ചുവട്ടടികളെ ഉറപ്പിക്കുന്നു. എപ്പോൾ? അവൻ്റെ വഴികളിൽ യഹോവ സന്തോഷിക്കുമ്പോൾ. കർത്താവിന് സ്തോത്രം. പ്രസാദം തോന്നുക എന്നുള്ളത് അതേ അർത്ഥമാണ്. അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പോകും. ഇപ്പം നമുക്ക് ആ വാക്യം വിടാം. പ്രോവേഴ്സ് 3:12 ദൈവത്തിന് സ്തോത്രം. അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഈ വാക്യം എടുത്തും വെച്ച് 4 ആമക്കളുണ്ടെങ്കിൽ പിന്നെ അതിലൊന്നിനോട് ഇഷ്ടപുത്രനാകാമെന്ന് വ്യാഖ്യാനിക്കരുത്. അതല്ല ഇവിടുത്തെ അർത്ഥം. ദൈവത്തിന് സ്തോത്രം. ഇംഗ്ലീഷ് അതുകൊണ്ട് ഭാഷാന്തരങ്ങളെ ഭാഷ അറിയാവുന്നെങ്കിലും വായിക്കണം. ആമീൻ. ഫോർ ദ ലോർഡ് റിപ്രൂവ്സ് ഹിം whom he loves as a father the son in whom he delights. എന്ന് പറഞ്ഞാൽ ആമീൻ അപ്പൻ സന്തോഷിക്കുന്ന മകൻ, ആമീൻ, അപ്പൻ ഏതു മകനിൽ സന്തോഷിക്കുന്നോ ആ മകനെ ആമേൻ ശിക്ഷിച്ചു വളർത്തുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്നവരെ
ശിക്ഷിക്കുന്നു. ബാലശിക്ഷയും സ്നേഹമൊന്നുമല്ല എൻ്റെ വിഷയം, അവിടെ നിൽക്കാനും പ്ലാനില്ല. ദൈവത്തിന് സ്തോത്രം. എന്താ അർത്ഥം എന്നറിയാമോ? അപ്പൻ ആരെ ശിക്ഷിക്കത്തുള്ളൂ? ആമേൻ, അപ്പൻ താൻ സ്നേഹിക്കുന്ന മകനെ ശിക്ഷിക്കത്തുള്ളൂ. സ്തോത്രം. പക്ഷെ ഇവിടുത്തെ ആ ഭാഷാന്തരം നോക്കണം. ദ സൺ ഇൻ ഹും ഹി ഡിലൈറ്റ്സ്. സ്തോത്രം. തൻ്റെ പുത്രന്മാരിൽ, തൻ്റെ ആരിൽ ഈ അപ്പൻ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ആനന്ദിക്കുന്നുവോ, സന്തോഷിക്കുന്നുവോ, ആമേൻ, ഹല്ലേലൂയ, അവനെ ശിക്ഷിച്ചു വളർത്തും. എന്ന് ചുരുക്കം പറഞ്ഞു വന്നാൽ, ഈ നമ്മൾ നമ്മുടെ ദൈവത്തിൽ സന്തോഷിക്കുന്നു തിരുവെഴുത്തെ പഠിപ്പിക്കുമ്പോൾ, അതിനപ്പുറത്ത് നമ്മുടെ ദൈവം നമ്മിൽ ആനന്ദിക്കുന്നുവെന്നും തിരുവെഴുത്തിലൊരു പഠിപ്പിക്കലുണ്ട്. കർത്താവിന് സ്തോത്രം. അതാ എൻ്റെ വിഷയം. എൻ്റെ 20 മിനിറ്റേ ഉള്ളൂ, എടുക്കത്തുള്ളൂ. ആമേൻ. 1 പോയിന്റ് സർമന. ദൈവത്തിന് സ്തോത്രം. പക്ഷെ മറക്കരുത്, ഞാൻ ഇനിയും പറയുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊരു പക്ഷെങ്കിൽ പലപ്പോഴും എൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ കോണ്ടെക്സ്റ്റിൽ ഇത് പറയാനാ എൻ്റെ ഉള്ളത്തിൽ പ്രേരണയുണ്ടായത്. ദൈവത്തിന് മഹത്വം. അവിടെ ഞാൻ ഇനിയുള്ള സമയം നിൽക്കാം. ആമേൻ. യെശയ്യാ പ്രവചനം 62-ന്റെ 4-5 വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിന്നെ ഇനി അസൂബ തെക്ത എന്ന് വിളിക്കയില്ല, നിന്റെ ദേശത്തെ ശമാമ ശൂന്യം എന്ന് പറയുകയുമില്ല. നിനക്ക് ഹെപ്സീബ ഇഷ്ട, ആമേൻ, എന്നും നിന്റെ ദേശത്തിന് ബെയ്യൂല വിവാഹാവസ്ഥ എന്നും പേരാകും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ, നിന്റെ ദേശത്തിന് വിവാഹം കഴിയും. അവിടെ നിൽക്കാനേ അല്ലതാ. എന്നാൽ അവിടെ ആ ഹെപ്സീബ, ആ റെഡിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ഹെപ്സീബ ഇഷ്ട എന്ന് മലയാളത്തിൽ ഉള്ളിടത്തെ അവിടുത്തെ നല്ല ഭാഷാന്തരം മൈ ഡിലൈറ്റ് ഈസ് ഇൻ ഹർ. എൻ്റെ സന്തോഷം ഇവളിലാ. ഹെപ്സീബ എന്ന പേര് നമ്മുടെ കൂടുതൽ ആർക്കില്ലല്ലോ. ആമേൻ. അപ്പം പിന്നെ അതിൻ്റെ അർത്ഥം, അതിൻ്റെ അർത്ഥം മൈ ഡിലൈറ്റ് ഈസ് ഇൻ ഹർ. ഓക്കെ, അത് പശ്ചാത്തല വാക്യമാണ്. അടുത്ത 2 വാക്യങ്ങളാണ് നമുക്ക് പ്രധാനപ്പെട്ട. 5-ാം വാക്യം, യൗവനക്കാരൻ കന്യകയെ വിവാഹം ചെയ്യുന്നത് പോലെ നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം ചെയ്യും. ഞാൻ വെട്ടാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് പലർക്കും പ്രയാസം തോന്നിയിട്ടുണ്ട്. എങ്കിലും ഇത് നിങ്ങൾ വെട്ടണം. അവിടുത്തെ അർത്ഥം പുത്രനെന്നല്ല. നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം എങ്ങനെയാണ്? അപ്പോൾ അവിടുത്തെ ഭാഷാന്തരത്തിൻ്റെ വൈകല്യം അവിടെ. എബ്രായ ഭാഷ അറിയാവുന്ന ഒരാളെ ഇവിടെ ഉള്ളൂ. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന്. എങ്കിലും അവിടുത്തെ നല്ല ഭാഷാന്തരം ബിൽഡർ, നിർമ്മാതാവ് എന്ന. ദൈവത്തിന് സ്തോത്രം. അപ്പം നിന്നെ വിടുതലിൻ്റെ പിന്നെ ഉയർച്ചയുടെ അനുഗ്രഹത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വന്നിട്ട് ആമീൻ ദൈവം തൻ്റെ ജനത്തോട് പറയുകയാ, യൗവനക്കാരൻ ആമീൻ കന്യകയെ വിവാഹം ചെയ്യുന്നത് പോലെ നിന്റെ നിർമ്മാതാവ്, നിന്റെ സൃഷ്ടാവ് നിന്നെ വിവാഹം ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അത് കഴിഞ്ഞിട്ട് വാക്യം തുടരുകയാ, തീർന്നില്ല. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. ആമീൻ. മണവാളൻ മണവാട്ടിയിൽ, മണവാട്ടി മണവാളനിൽ. ആമീൻ. ഇവിടെ മണവാളൻ മണവാട്ടിയിൽ തന്നെ നമുക്ക് നിൽക്കാം. ആമീൻ. എന്നിട്ട് പറയുകയാ, നമ്മിൽ ദൈവം ആനന്ദിക്കും, നമ്മിൽ നമ്മുടെ ദൈവം സന്തോഷിക്കും. കർത്താവിന് മഹത്വം. ആമീൻ. എങ്ങനെ? ആമീൻ. ഏറ്റവും നല്ല ദൃഷ്ടാന്തം. ആമീൻ. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല ദൃഷ്ടാന്തം. ആമീൻ. മണവാളൻ മണവാട്ടിയിൽ ആനന്ദിക്കുന്നത് പോലെ, സന്തോഷിക്കുന്നത് പോലെ നിന്റെ സൃഷ്ടാവാകുന്ന ദൈവം, നിന്നെ നിർമ്മിച്ചവനാകുന്ന ദൈവം, നിന്നെ വീണ്ടെടുത്തവനാകുന്ന ദൈവം നിന്നിൽ സന്തോഷിക്കും, നിന്നിൽ ആനന്ദിക്കും. ഹല്ലേലൂയ. അത് കിടക്കട്ടെ അവിടെ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. സമയം പോകല്ലോ. ആമേൻ. ഇംഗ്ലീഷ് ഞാൻ വായിക്കുന്നില്ല. എന്നിട്ട് സെബന്യാവിലേക്ക് നമുക്ക് പോവാം. സെബന്യാവ് 3:17. ആമേൻ. നിന്റെ ദൈവമായ യഹോവ, സ്തോത്രം, രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. സ്തോത്രം. എന്നിട്ട് അടുത്ത വാചകം ആമീൻ ദൈവജനത്തോടാ, റെസ്റ്റോറേഷൻ സഭയെ കുറിച്ചാ. ആമീൻ. ദൈവമക്കളാകുന്ന എല്ലാവരെ കുറിച്ചാ. എവിടെ വസിച്ചാലും ഏത് കൂട്ടായ്മയിൽ കൂടിയാലും ആമീൻ ദൈവത്തെ ഭയത്തോടെ സേവിക്കുന്ന, ദൈവത്തെ ഭക്തിയോടെ പിൻപറ്റുന്ന സകല ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വാക്ക്, അവൻ വീരനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നു. ആമീൻ. അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും. ഇംഗ്ലീഷ്, he will rejoice over you with gladness. ദൈവത്തിന് സ്തോത്രം. അടുത്തത്, സ്നേഹത്തിൽ മിണ്ടാതിരിക്കുന്നു എന്ന ഭാഷാന്തരത്തെക്കാൾ
നിങ്ങൾ ആ ഇംഗ്ലീഷ് നോക്കണം. ഹി വിൽ ക്വയറ്റ് യു ബൈ ഹിസ് ലവ്. നീ കലക്കപ്പെട്ട് തളർന്ന് പ്രയാസപ്പെട്ട് നാളെ എങ്ങനെയാകുമെന്ന് വിചാരിച്ച് ഇരിക്കുമ്പം നിന്നിൽ ആനന്ദിക്കുന്ന നിന്റെ സൃഷ്ടാവ്, നിന്റെ ഭർത്താവ്, നിന്റെ നിർമ്മാതാവ്, സ്തോത്രം, അവൻ നിന്നെ തഴുകും. അവൻ നിന്റെ നെറ്റിയെ തൊടും, നിന്റെ തലയിൽ തൊടും. നിന്റെ കർത്താവിന് മഹത്വം. നിന്നെ ആശ്വസിപ്പിക്കുവാൻ എവിടൊക്കെ അവൻ്റെ സ്പർശനം നിനക്ക് ആവശ്യമാണോ അവിടൊക്കെ അവൻ നിന്നെ തൊടും. അവൻ്റെ സ്പർശനം നീ അനുഭവിക്കുമ്പോൾ നീ അറിയാത്തതായിട്ടുള്ള ശാന്തത നിന്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ വരും. കർത്താവിന് മഹത്വം. ഒരു വലിയ ഭാരം നിങ്ങളിൽ നിന്ന് ഉയർത്തപ്പെടുന്നത് നിനക്ക് അനുഭവിക്കും. നിന്റെ ശരീരത്തിലുള്ള ഭാരം മാറ്റപ്പെടുന്നതായിട്ട് നീ അനുഭവിക്കും. Amen. He will quiet you in his love. അവൻ നിന്റെ സ്നേഹത്തിൽ നിന്നെ ശാന്തത വരുത്തും. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് അടുത്തത് ഞാൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് മറക്കല്ലേ, അതെ, സ്തോത്രം. ഘോഷത്തോടെ അവൻ നിങ്ങൾ ആനന്ദിക്കും. സ്തോത്രം, ഘോഷത്തോടെ അവൻ നിങ്ങൾ ആനന്ദിക്കും. He will exult over you with loud singing. ദൈവത്തിന് മഹത്വം. പെന്തക്കോസ്തുകാരാ, ദൈവത്തിന് സ്തോത്രം. മറക്കല്ലേ, ആ പേര് മറക്കല്ലേ. ആളുകൾ അപമാനിക്കുവാൻ വിളിച്ചതായി ആകാം. ദൈവത്തിന് സ്തോത്രം. മാന്യതയോടുകൂടെ നാം അത് മുറുകെ പിടിച്ചതാണ്. നമ്മുടെ വല്യപ്പച്ചന്മാർ ഇറങ്ങിത്തിരിച്ചപ്പോൾ നമ്മളെ അവരെ പേര് പറഞ്ഞ് അപമാനിച്ചതാണ്. കൊട്ടുന്നവരെന്നും ഹല്ലേലൂയക്കാരെന്നും ഹല്ലേലൂയ നമ്മളെ അവരെ പറഞ്ഞ് പരിഹസിച്ചതാണ്. പക്ഷെങ്കിൽ ഹല്ലേലൂയ, എൻ്റെ ദൈവം സ്വർഗത്തിൽ, ഹല്ലേലൂയ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ മധ്യത്തിൽ. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുകയാണ്, എന്നിൽ ആനന്ദിക്കും. എൻ്റെ ദൈവം ഘോഷത്തോടെ എന്നിൽ ആനന്ദിക്കും. അങ്ങനാണേലേ കാണുന്നില്ല, കേൾക്കുന്നില്ല എന്നല്ലേ, കേൾക്കണം നമ്മള്, കാണണം നമ്മള്, എന്നാലേ നമ്മൾ ചലിക്കത്തുള്ളൂ. ഹല്ലേലൂയ. എന്നാലേ നമ്മുടെ കൈകൾ അടിക്കത്തുള്ളൂ. എന്നാലേ നാം ഒട്ടും പിടിച്ചു വെക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കത്തുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തെ പിൻപറ്റുന്ന ദൈവജനമേ, ഈ പകൽ ഓർത്തുകൊള്ളുക, ദൈവത്തിന്റെ വാക്കുകൾ കേട്ടുകൊള്ളുക, എന്നിലും നിങ്ങളിലും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഘോഷത്തോടെ ആനന്ദിക്കുന്ന ഒരു ദൈവം, അവനാണ് നമ്മുടെ മധ്യേ ഈ പകലുള്ളത്, എപ്പോഴും ഉള്ളത്. ഹല്ലേലൂയ. നമ്മളെല്ലാം ഒത്തിരി സാക്ഷി പറഞ്ഞല്ലോ. ഞാനല്ലയോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടേ? പാസ്റ്റർ സനിലല്ലേ, ദൈവദാസന്മാർ ഇവിടെ ഉള്ള ഓരോരുത്തരും അല്ലേ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങൾ? നിങ്ങളുടെ എല്ലാ ഈ ജീവിതാനുഭവമൊക്കെ അങ്ങോട്ട് കേട്ടെ, എന്തുമാത്രം സന്തോഷിക്കണം. സന്തോഷം അതുപോലുണ്ട്. നിങ്ങൾക്ക് അളക്കുവാൻ കഴിയുന്നതിനെക്കാട്ടി കൂടുതൽ സന്തോഷമുണ്ട്. പക്ഷേ ഇവിടെ വന്ന ഒരാൾ പറഞ്ഞു, വി ലൈക്ക് ദി ആംബിയൻസ്. ദൈവത്തിന് സ്തോത്രം. ഈ ആംബിയൻസ് ഞാനും കണ്ടതാ അവിടെ നിന്ന്. ദൈവത്തിന് സ്തോത്രം. ഈ ആംബിയൻസിനായി ദൈവത്തിന് സ്തോത്രം. പക്ഷെ ഈ ആംബിയൻസ് അല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതിവിടെ കൂടി ആരാധിച്ചാലും, ഹല്ലേലൂയ, അവിടുത്തെ ഏതെങ്കിലും ഒരു മുറിയിൽ കൂടി ആരാധിച്ചാലും, എവിടെയാണെങ്കിലും എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ഹൃദയം താഴ്ത്തി, കണ്ണുകൾ അടച്ച്, കണ്ണുകൾ ഉയർത്തി എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഏകാഗ്രതയോടെ ആയിരിക്കുമ്പോൾ എൻ്റെ ദൈവം പകരുന്ന അവന്റെ കൃപയുടെ ആഴം, അതാണ് എൻ്റെ സന്തോഷം. ഹല്ലേലൂയ. എനിക്കോ നിങ്ങൾക്കോ പറഞ്ഞറിയിക്കുവാൻ, വിശദീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ആലയം നമ്മുടെ ദൈവം നമുക്ക് നൽകി. ഈ 2 വർഷത്തോളം എൻ്റെ ദൈവം നമ്മളെ കൃപയുടെ നിറവിൽ കാത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആത്മീക വർധനവിന് ഉതകുന്നതല്ലാത്തതൊന്നും പറയാതിരിക്കുവാൻ ദൈവം എല്ലാ നാവുകളെയും ബലപ്പെടുത്തി. ഹല്ലേലൂയ. ഇന്നാരെനിക്ക് ഭാരം വരുത്തിയിട്ടുണ്ടെന്ന് വേറൊരാൾ പറയുവാൻ ഇടകൊടുക്കാതെ ജീവിക്കുവാൻ നമുക്കെല്ലാം ദൈവം കൃപ നൽകി. എൻ്റെ സന്തോഷം, സ്തോത്രം, ഈ കെട്ടിടത്തെക്കാട്ടിൽ ഓരോ മാസം ബില്ലടയുന്നതിനെക്കാട്ടിൽ, ആമീൻ, എവരി മന്ത്, 1 month at a time. ദൈവത്തിന് സ്തോത്രം. 1 month at a time. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതുപോലെ എന്തൊക്കെ പറയുവാൻ കാണും. എന്നാൽ അതിനെക്കാട്ടിലെല്ലാം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, എൻ്റെ ദൈവം എന്നിലും എൻ്റെ ജനത്തിലും
ആമേൻ, നമ്മുടെ കൂട്ടത്തിലും ആമേൻ തൻ്റെ മഹിമ വെളിപ്പെടുത്തി നമ്മിൽ സന്തോഷിക്കുന്നവനായി നമ്മളോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം, കർത്താവിന് മഹിമ. നമുക്ക് ചോദിക്കാൻ ഈ 31 നിന്നുകൊണ്ട്, നിങ്ങൾ പറഞ്ഞതെല്ലാം നല്ലത്, പാസ്റ്റർ അതിനെതിരെ പറഞ്ഞെന്ന് ആരും വിചാരിക്കരുത്. ആ സാക്ഷ്യങ്ങളെല്ലാം വളരെ മൂവിങ്ങാണ്. ഇനിയും നമ്മൾ കേൾക്കും. ദൈവത്തിന് സ്തോത്രം. അതിനായിട്ടെല്ലാം ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം. ഈ ആളാമ്പ്രതിയായും കുടുംബങ്ങളായിട്ടും നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം. ആമേൻ, എനിക്ക് പറയുവാൻ സാധിക്കുമോ എൻ്റെ ദൈവം എന്നിൽ സന്തോഷിക്കുന്നുവെന്ന്? വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള പ്രസംഗം കഴിഞ്ഞ ആഴ്ച തീർന്നെന്ന് വിചാരിക്കേണ്ട. ഇന്ന് ഈ മോമെൻറ്റിലും അതാണെന്ന് നമുക്ക് അനുമാനിക്കാം. നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം, എൻ്റെ ദൈവം എന്നിൽ സന്തോഷിക്കുന്നുവോ? Does the Lord delight in me? കർത്താവിന് സ്തോത്രം, കർത്താവിന് മഹിമ. എഫേസ് ലേഖനം 2:20. സ്തോത്രം. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുവേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരായിരുന്നു. അവിടെ 1-ാം വാക്യം വരെ ഒന്ന് വായിക്കണം. സോ ഡെപ്ത്. ദൈവത്തിന് സ്തോത്രം. അവിടെ നമ്മളെ എങ്ങനെ അവിടെ കൊണ്ട് എത്തിച്ചെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം കൺക്ലൂഡ് ചെയ്യുക. അവൻ്റെ കൈപ്പണിയായി. സ്തോത്രം. ഫോർ വി ആർ ഹിസ് വർക്ക്മാൻഷിപ്പ്. കരവിരുത് എൻ്റെ ഭാഷാന്തരമാണ്. ഭാഷാജ്ഞാനികൾക്ക് എന്നോട് എതിർപ്പുണ്ടേ ക്ഷമിക്കണം. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട വാക്ക്. സ്തോത്രം. നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ കരവിരുത. പാപച്ചേറ്റിലായിരുന്നു നമ്മളെ പേര് ചൊല്ലി വിളിച്ച് കഴുകി വെടിപ്പാക്കി പുതിയ സൃഷ്ടിയാക്കി തീർത്ത് പുത്രനിൽ രൂപപ്പെടുത്തിയെടുത്ത്, സ്തോത്രം, ഓരോ നാളും പണിതിട്ട്, സ്തോത്രം, ഒരു ആർക്കിടെക്റ്റ്, ഒരു ശില്പി, ആമേൻ, തൻ്റെ കരവിരുതിലേക്ക് മാറി നിന്ന് നോക്കി സന്തോഷിക്കുന്നത് പോലെ എൻ്റെ ദൈവം, കർത്താവിന് സ്തോത്രം, എന്നെയും നിങ്ങളെയും നോക്കി സന്തോഷിക്കുന്നതിനായി ദൈവത്തെ നാം സ്തുതിക്കുക. പിതാവേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങൾ അവിടുത്തെ കരവിരുതാണ് കർത്താവേ. നീ ഞങ്ങളിൽ ആനന്ദിക്കുന്ന ദൈവമാണല്ലോ. മണവാളൻ മണവാട്ടിയിൽ ആനന്ദിക്കുന്നത് പോലെ നീ ഞങ്ങളിൽ ആനന്ദിപ്പാൻ എന്നും ഞങ്ങൾ വിശുദ്ധിയോടെ തിരുസന്നിധി ജീവിപ്പാൻ ഇടയാകണമേ കർത്താവേ. കർത്താവിന് സ്തോത്രം. നന്ദി. നിന്റെ ഘോഷത്തിനായിട്ട് നന്ദി. നീ ഞങ്ങളുടെ മധ്യത്തിൽ സന്തോഷത്തോടെ ഉലാവുന്നതിനായിട്ട് നന്ദി. നീ ഞങ്ങളെ ബലപ്പെടുത്തി കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണം. 2024 എൻ്റെ ദൈവം ഞങ്ങളിലെല്ലാം എപ്പോഴും ആനന്ദിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ.